നമസ്കാരം, സൗണ്ട് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മറ്റൊരു യാത്ര പോവുകയാണ്. ആലപ്പുഴയുടെ കായലോളങ്ങളെ തഴുകിക്കൊണ്ട് ഒരു ഹൗസ് ബോട്ടിലൂടെയുള്ള യാത്ര, അതിൻ്റെ കാഴ്ചകൾ, അതിൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ സമയം കളയുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനി നമ്മുടെ ബോട്ട് കിടക്കുന്നത് ഈ പാലം കടന്നിട്ട് ഇപ്പുറത്തെ സൈഡിലാണ്. നമ്മൾ ബോട്ടിലേക്ക് നടക്കുകയാണ്. ഈ ആലപ്പുഴയുടെ വഴികളൊക്കെ കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ടെങ്കിലും പക്ഷേ ഇവിടുത്തെ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. പിന്നെ വർഷകാലത്തൊക്കെ ഒരു നല്ല കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെ വെള്ളം ഉണ്ടെങ്കിലും ഇവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ശുദ്ധജലത്തിന് വേണ്ടിയിട്ടാണ്. ഈ ബെഡിൻ്റെ ഈ സൈഡിലുള്ള എല്ലാ വീടുകളിലും പേ ആൻഡ് പാർക്ക് ബോർഡ് കാണാം കേട്ടോ. ഇത് ഇവിടെ ഉള്ളവരുടെയൊക്കെ ഒരു വരുമാനമാണ്. ഒരു വണ്ടി ഒരു ദിവസം പാർക്ക് ചെയ്യണമെങ്കിൽ ഒരു 100 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. യാത്രക്കാർ കയറാൻ വേണ്ടിയിട്ട് ബോട്ട് കരക്കടുപ്പിക്കുകയാണ്. നമ്മൾ അവസാനം അന്വേഷിച്ചിരുന്ന നമ്മുടെ ബോട്ടെത്തി. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ബോട്ട്. മുകളിൽ ഒരു ചെറിയ ബോട്ട്, അത്ര വലിയ ബോട്ടല്ല, ഡബിൾ ഡെക്കറല്ല, പക്ഷേ ഒരു ബാൽക്കണി പോലെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ. ഇവിടെ നമ്മൾ നേരെ ഇവിടെ ഇതിൻ്റെ ബാക്കിലേക്കുള്ള സ്പേസാണ്. കിച്ചൺ. ഇതിലേക്ക് ആവശ്യമുള്ള സാധനം വെള്ളം എടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടിൻ്റെ പുറകിലേക്കുള്ള കാഴ്ച. ഇവിടെ നല്ല സീനാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്നും നമുക്ക് ഒരു ബാൽക്കണി ഏരിയ ഉണ്ട്. സൺബാത്തിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വിസ്തരിച്ച് ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇതാണ് നമ്മുടെ സ്ട്രാങ്.
ആലപ്പുഴയിലെ കായലുകളുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് താഴെ കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ഇവരിവിടെ ചെയ്യുന്നത്. സാധാരണ സമുദ്രനിരപ്പിന് താഴെ വെള്ളം കയറി കിടക്കുക ചെയ്യുക. പക്ഷേ ആ വെള്ളത്തിന് ഇവർ മട കെട്ടി ഇതുപോലെ തടഞ്ഞു നിർത്തി ഇതിന് താഴെയായിരിക്കും കൃഷി ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ പമ്പ നദിയുടെ അപ്പുറത്ത് കൃഷി സ്ഥലങ്ങൾ കാണാം. ആ കൃഷി സ്ഥലങ്ങളൊക്കെ ഇതിന് താഴെയാണ്. അതിനെക്കാട്ടും സീ ലെവൽ ഉയർന്നിരിക്കും. യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടും അങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഫുൾ ഡേ ആണ് എടുത്തിരിക്കുന്നത്. സ്റ്റേ ഇല്ല, നൈറ്റ് സ്റ്റേ ഇല്ല. വൈകിട്ടൊരു 6 മണി വരെ, 5 മണി 6 മണി വരെയാണ് നമുക്കുള്ള സമയം. 11 മണിക്കാണ് ഇവിടുത്തെ എല്ലാ ബോട്ടുകളും അവരുടെ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റേ വേണമെങ്കിൽ അത് പറയണം. അപ്പോൾ ഇവിടുത്തെ പുറം കായലിൽ എവിടെയെങ്കിലും അടുപ്പിച്ചുകൊണ്ട് അവരവിടെ ഹോൾട്ടാക്കണം. ബോട്ട് അല്പസമയം നമ്മളിവിടെ ഹോൾട്ടായിരിക്കുകയാണ്. ഇവിടെ ആയുർവേദിക് മസാജിങ് സെൻറ്റർ, പമ്പ ആയുർവേദിക് മസാജിങ് സെൻറ്റർ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിലോ ലൈറ്റായിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം. നമുക്ക് ബോട്ടിൽ കുക്കിങ്ങിൻ്റെ സർവീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, കൊഞ്ചാണിത്, നല്ല വലിയ കൊഞ്ച്. ഇത് നമുക്ക് വാങ്ങി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ പാകം ചെയ്ത് തരുന്നു. എടുത്ത് കാണുന്ന കൊഞ്ചിന് 1700 രൂപയാണ് ഒരു കിലോ പറയുന്നത്. ഇതെന്ത് മീനാ? പൂമീൻ. കിലോ എന്താ വില? 1 കിലോ 800 രൂപയാണ് കിലോ. 1200 നമ്മളൊരു മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ വാങ്ങിയിരിക്കുന്ന മീൻ. ചിത്രൻ ചേട്ടാ നമ്മൾ വാങ്ങിയ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മീൻ വേണേലും ഇവിടെ ഉണ്ട് കേട്ടോ. നേരത്തെ കണ്ടത് കാളാഞ്ചിയാണ്. ഇപ്പം ഇതാണ് നമ്മൾ വാങ്ങിയ മീൻ, പൂമീൻ. കിലോ 800 രൂപ. നമ്മൾ വാങ്ങിച്ച് 1200 ഉണ്ട്. നമ്മൾ വാങ്ങിയ പൂമീനെ പീസാക്കിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം ചേട്ടാ. മീൻ ഒരെണ്ണം നമ്മൾ വാങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
നമ്മളിപ്പോൾ വേമ്പനാട്ട് കായലിലേക്ക് കടന്ന് അതിൻ്റെ സീനുകളാണ് ഈ കാണുന്നത്. നല്ല കാലാവസ്ഥയാണ്, നല്ല കാറ്റുണ്ട്, വെയിലില്ല, മൂടി നിൽക്കുന്നൊരു അന്തരീക്ഷം. പക്ഷെ പുഴുക്കുണ്ട്, ചൂടുണ്ട് ചെറുതായിട്ട്. എന്നാലും പക്ഷേ ഈ സീനുകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട്. ഭക്ഷണം ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. കായലിനോട് ഇവിടെ ചേർത്തി അവർ ബോട്ട് ഒതുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഫുഡുകൾ എന്ന് നോക്കാം. പൂമീൻ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്, സാമ്പാർ, മോര്, സാലഡ്, പയറ് ഉപ്പേരി, കാബേജ് തോരൻ, പിന്നെ നമ്മുടെ കരിമീൻ ഫ്രൈ. ഇനിയും വരുന്നുണ്ട് എന്താണ്, ചിക്കൻ കറി, പിന്നെ നമുക്ക് കേരളീയർക്ക് പ്രിയപ്പെട്ട പപ്പടം. ഈ ചോറും കൂടെ മതി. പോരളിയ എല്ലാം സൂപ്പറല്ലേ, എല്ലാം സെറ്റായിട്ടുണ്ട്. ചോറ്, കറികൾ, ചിക്കൻ, പൂമീൻ, നമ്മൾ വാങ്ങിച്ച പൂമീൻ, പിന്നെ കരിമീൻ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോ തുടരാം. ഓക്കെ. വേമ്പനാട്ട് കായലിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പമ്പാ നദിയിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഒരു 5 മണി 6 മണി വരെ ആയിരിക്കും ഇതിൻ്റെ ടൈമിംഗ് എന്ന് വിചാരിക്കുന്നു. ഏതാണ്ടൊരു നമുക്ക് ചുറ്റും നോക്കി കഴിഞ്ഞാൽ നിറയെ ഹൗസ് ബോട്ടുകളാണ്. ഇതൊക്കെ കാണുന്നത് നമ്മൾ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയുടെ ഉൾഗ്രാമങ്ങളിലൂടെ ഒരു ജലഗതാഗതമുണ്ട്, ഉൾനാടൻ ജലഗതാഗതം. അതിലൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ വേറൊരു വൈബായിരിക്കും, ഈ ഒരു ഫീൽ ആയിരിക്കില്ല. നമ്മുടെ ബോട്ട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഏതാണ്ട് സമയം 5 മണിയായി. രാവിലെ 11 മണി തൊട്ടാണ് ഇവരുടെ പാക്കേജ് ആരംഭിക്കുന്നത്. വൈകിട്ട് 5 മണി വരെ സ്റ്റേ ഉണ്ടെങ്കിൽ അതുകൂടെ. അപ്പോൾ എന്തായാലും
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.